പദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വികം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവ ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം നിത്യാനന്ദം ഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവതന്യായ കൃഷ്ണപ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗുരുഷു നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യ നാമ്നെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे हरे कृष्ण। ओके माताजी स्क्रीन शेयर ചെയ്തോളൂ മാതാജി। ഹരേ കൃഷ്ണ। ഹരേ കൃഷ്ണ പ്രഭുജി ഇതല്ലല്ലോ അതിന്റെ അതെ അതെ ശ്ലോകം എടുക്കട്ടെ ഒരു മിനിറ്റ് പ്രഭു। ആദ്യം ആയതുകൊണ്ട് കുറച്ചൊരു തപ്പലുണ്ട്, ഇപ്പൊ ചെയ്യാനറിയാം എനിക്ക്। 31ാമത്തെ ശ്ലോകമാണ്। ഓക്കെ ഒരു മിനിറ്റ് പ്രഭുജി। ഇതാണ് പ്രഭുജി, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? മതി അത്ര മതി, കാണാം। ഓക്കെ ഹരേ കൃഷ്ണ। ഹരേ കൃഷ്ണ। അപ്പോ ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 8 ശ്ലോകം 31 വളരെ മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണ്। നമ്മൾ അടുത്ത ഇനി ദാമോദര മാസം വരികയാണ് അല്ലെ? ദാമോദര ഭഗവാന് ലീലകൾ നടന്നിട്ടുള്ള ആ മാസം, അപ്പോ അതിനെ കുറിച്ചിട്ടുള്ള ശ്ലോകമാണ്। കുന്തി മഹാറാണി ഭഗവാന്റെ ആ ദാമോദര ലീലയുള്ള ഭഗവാന്റെ ആ രൂപത്തെ കുറിച്ചിട്ട് വർണ്ണിക്കുന്നതാണ്। ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ। ഗോപ്യാദേ ത്വയി കൃതാഗസിതാമതാവത് യാദേ ദശാശ്രു കലിലാഞ്ജന സംഭ്രമാശ്രം വക്ത്രം നിനീയാ ഭയഭാവനായ സ്ഥിതസ്യ സാ മാം വിമോഹയതി വീരവിയത് പിബന്തി। ഗോപ്യാദേ ത്വയി കൃതാഗസിതാമതാവത് യാദേ ദശാശ്രു കലിലാഞ്ജന സംഭ്രമാശ്രം വക്ത്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി വീരവിയത് പിബൈതി। ഗോപ്യാതദേ ത്വയി കൃതാഗസിതാമതാവത് യാതേ ദശാശ്രുകലിലാഞ്ജന സംഭ്രമാശ്രം വക്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി വീരവിയത് പിബൈതി। ഗോപ്യാതദേ ത്വയി കൃതാഗസിതാമതാവത് യാതേ ദശാശ്രുകലിലാഞ്ജന സംഭ്രമാശ്രം വക്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി വീരവിയത് പിബതി। ഹരേ കൃഷ്ണ। നമുക്ക് എല്ലാവർക്കും 2 പ്രാവശ്യം ചൊല്ലാം। ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ,
गोप्या तदे त्वयि कृतागसि दामदावत् या देदशाश्रुकलिलाञ्जन सम्भ्रमाशम् वक्त्रं निनीय भयभावनया स्थितस्य सा मां विमोहयति वीरभियद्विभेदी गोप्या तदे त्वयि कृतागसि दाम तावत् या देदशाश्रुकलिलाञ्जन सम्भ्रमाशम् वक्त्रं निनीय भयभावनया स्थितस्य सा मां विमोहयति वीरभियद्विभेदी ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കൊടു. ബിന്ദു ഭവനിയമ്മ മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊടു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദദേ ത്വയി കൃതാഗസി ദാമതാവത് യാദേദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭവഭാവനായ സ്ഥിതിസ്യ സാമാം വിമോഹയതി വീരവിയദ്വിവദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മല്ലിക മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു. മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കുന്നുണ്ടോ പ്രഭുജി? കേൾക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗോപ്യാദദേ ത്വയി കൃതാഗസി ദാമതാവത് യാദേദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ജയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി വീരഭിയദ്വിഭേദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദദേ ത്വയി കൃതാഗസി ദാമതാവത് യാദേദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി വീരഭിയദ്വിഭേദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദദേ ത്വയി കൃതാഗസി ദാമതാവത് യദേദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനായ സ്ഥിതസ്യ സാ മാം വിമോഹയതി വീരഭിയദ്വിഭേദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദദേ ത്വയി കൃതാഗസി ദാമതാവത് യാദേദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനായ സ്ഥിതസ്യ സാ മാം വിമോഹയതി വീരഭിയദ്വിഭേദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊടു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദദേ ത്വയി കൃതാഗസി ദാമതാവത് യാദേദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി വീരഭിയദ്വിഭേദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദദേ ത്വയി കൃതാഗസി ദാമതാവത് യാതേ ശോശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനായ സ്ഥിതസ്യ സാ മാം വിമോഹയതി വീരഭിയദ്വിഭേദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു.
അൺമ്യൂട്ട് ചെയ്തോളൂ മിനി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗോപ്യാദദേ ത്വയി കൃതാഗസിതാമ താവത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഗോപ്യാദദേ ത്വയി കൃതാഗസിതാമ താവത് യാതേ ദശാശ്രു കലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ബീരബിയദ്ബിഭേദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാ ദദേ ത്വയി കൃതാഗസിധാമ താവത് യാതേ ദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനായാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ബീരപി യത് ബിഭതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാ ദദേ ത്വയി കൃതാഗസിതാമ താവത് യാതേ ദശാശ്രുത അഖിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനായ സ്ഥിതസ്യ സാ മാം വിമോഹയതി ബീരബി യദ്ബിഭതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദദേ ത്വയി കൃതാഗസിതാമ താവത് യാതേ ദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനായ സ്ഥിതസ്യ സാ മാം വിമോഹയതി ബീരബി യദ്ബിഭേദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജാസുകുമാരൻ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദദേ ത്വയി കൃതാഗസിതാമ താവത് യാതേ ദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ബീരബി യദ്ബിഭേദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദേ ത്വയി കൃതാഗസിതാമ താവത് യാതേ ദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനായാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ബീരബി യദ്ബിഭേദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതാകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദദേ ത്വയി കൃതാഗസിതാമ താവത് യാതേ ദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനായാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ബീരബി യദ്ബിഭേദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ വിജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദദേ ത്വയി കൃതാഗസിതാമ താവത് യാതേ ദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനായാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ബീരബി യദ്ബിഭതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ബിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാ തദേ ത്വയി കൃതാഗസിതാമ താവത് യാതേ ദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനായ സ്ഥിതസ്യ സാ മാം വിമോഹയതി ബീരബി യദ്ബിഭതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദദേ ത്വയി കൃതാഗസിതാമ താവത് യാതേ ദശാശ്രുകലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനായാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ബീരബി യദ്ബിഭേദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കുന്നില്ലേ പ്രഭുജി? കേൾക്കാം ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ.
गोप्याददे त्वयि ॐ नमो भगवते वासुदेवाय गोप्याददे त्वयि कृतागसीदाम तावत् याते तदा दशाश्रु कलिलाञ्जना सम्भ्रमाक्षं वक्वमीय भवभावनया स्थितस्य सा मां विमोहयति भीरभीयद्विभैदी। हरे कृष्ण प्रभुजी। ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അപ്പോൾ അടുത്ത ശ്ലോകം ചൊല്ലാം കേട്ടോ. ഇനി ഒരു ശ്ലോകം കൂടി എടുക്കും. അപ്പോൾ മറ്റുള്ളവർക്ക് ഇനി ബാക്കിയുള്ളവരൊന്നും കൈ താഴ്ത്തണ്ട. അടുത്ത ശ്ലോകം ചൊല്ലാം. ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഗോപി ഇടയ സ്ത്രീ അഥവാ യശോദ ആതതെ എടുത്തു തൊയ് അങ്ങയുടെ കൃതാഗസി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു വെണ്ണക്കുടം പൊട്ടിച്ചുകൊണ്ട് ദാമ കയർ താവൽ ആ സമയം യാ ആ തേ അങ്ങയുടെ ദശ അവസ്ഥ അശ്രുകലില അശ്രുക്കളാൽ നിറഞ്ഞു കവിഞ്ഞു അഞ്ജന കൺമഷി സംഭ്രമ സംക്ഷോഭിച്ചു അഷം നേത്രങ്ങൾ വക്ത്ര വദനം നിനീയ താഴേക്ക് ഭയഭാവനയാ ഭയവിചാരത്താൽ സ്ഥിതസ്യ സ്ഥിതിയെ സംബന്ധിച്ച സ മാം എന്റെ വിമോഹയതി അന്താളിപ്പിക്കുന്നു ബി അപി ഭയരൂപം പൂണ്ടവരെ പോലും യൽ ആരുടെ ബീബതി ശങ്കാന്വിതമാകുന്നു. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമപുരുഷനായ ഭഗവാന്റെ ലീലകളാൽ സൃഷ്ടിക്കപ്പെടുന്ന വിഭ്രമങ്ങളുടെ മറ്റൊരു വ്യാഖ്യാനം ഇവിടെ നൽകിയിരിക്കുന്നു. എല്ലാ പരിതസ്ഥിതിയിലും പരമപുരുഷനായ ഭഗവാൻ പരമോന്നതനാകുന്നു. ഭഗവാൻ പരമോന്നതനാണെന്നും അതേസമയം തന്റെ ശുദ്ധ ഭക്തരുടെ സാന്നിധ്യത്തിൽ കളിപ്പാട്ടമാണെന്നതിനും ഒരു സവിശേഷ ദൃഷ്ടാന്തം ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. ഭഗവാന്റെ ശുദ്ധ ഭക്തർ നിഷ്കളങ്കമായ പ്രേമത്താൽ മാത്രമേ ഭക്തിത സേവനം ഭഗവാന് സമർപ്പിക്കുന്നുള്ളൂ. അത്തരം ഭക്തിത സേവനം സ്വതന്ത്രമായി നിർവഹിക്കുമ്പോൾ ശുദ്ധ അടുത്ത സ്ലൈഡ് മതി. ശുദ്ധഭക്തൻ പരമപുരുഷനായ ഭഗവാന്റെ പദവിയെ വിസ്മരിക്കുന്നു എന്നുള്ളത്. ഓക്കെ, അതന്നെ കൃഷ്ണപ്രഭുജി, ഞാൻ മ്യൂട്ട് ചെയ്യാണ്ട് സംസാരിച്ചു, അതാ പറ്റിയത്. ഇപ്പൊ കാണുന്നില്ലേ പ്രഭുജി? അതെന്താ അറിയോ, എനിക്ക് തന്നെത്താൻ മാറ്റാൻ പറ്റില്ല, പോയിട്ട് തിരിച്ചിടേണ്ട വരുന്നു, അതാ. ശരി, കുഴപ്പമില്ല കേട്ടോ. ഭക്തൻ പരമപുരുഷനായ ഭഗവാന്റെ പദവിയെ വിസ്മരിക്കുന്നു. ഭക്ത്യാദരങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രശംസാരഹിതമായ ശുദ്ധ സ്നേഹം സ്വതസ്ഫൂർത്തമായ സേവനമായി സമർപ്പിക്കപ്പെടുമ്പോൾ പരമപുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ ഭക്തരുടെ പ്രേമേത സേവനം അതിരേകമായി ആസ്വദിച്ച് സ്വീകരിക്കുന്നു. സംപൂജ്യമായ മനോവൃത്തിയാലാണ് സാധാരണ ഭക്തൻ ഭഗവാനെ ആരാധിക്കുന്നത്. അത് ഭക്തനേക്കാൾ ഭഗവാൻ അപ്രധാനനായി കരുതാൻ കാരണമാകും. ശുദ്ധ പ്രേമത്താലും പ്രീതിയായാലും ഭക്തൻ സമർപ്പിക്കുന്ന സേവനത്തിൽ ഭഗവാൻ അധികതരമായി സംതൃപ്തനാകുകയും ചെയ്യുന്നു. ആ ചിത്തോല്ലാസത്തിന്റെ ആവേശത്തിലാണ് ഗോലോക വൃന്ദാവനത്തിൽ ഭഗവത് ലീലകൾ അരങ്ങേറുന്നത്. കൃഷ്ണന്റെ മിത്രങ്ങൾ അവരിലൊരുവനായി അദ്ദേഹത്തെ കരുതുന്നു. സംപൂജ്യ പ്രധാനിയായി അവർ ഭഗവാനെ കരുതുന്നില്ല. ഭഗവാന്റെ മാതാപിതാക്കൾ അവരെല്ലാവരും ശുദ്ധ ഭക്തരാണ്. അദ്ദേഹത്തെ ശിശുവായി മാത്രം കരുതി മാതാപിതാക്കളുടെ കഠിന ശാസനയെ വേദമന്ത്ര പ്രാർത്ഥനകളെക്കാൾ അതിരേകമായ ദൃഷ്ടിയോടെ ഭഗവാൻ സ്വീകരിക്കുന്നു. സാമാന്യ ജനങ്ങളെ ആകർഷിക്കാനായി ഗോലോക വൃന്ദാവനമാകുന്ന ഭഗവാന്റെ അതീന്ദ്രിയ രാജ്യത്തെ നിത്യലീലകളെ അവതരിപ്പിക്കാനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഭൗതിക ലോകത്തിൽ അവതരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വളർത്തമ്മയായ യശോദാ മാതാവിന്റെ സമക്ഷം അനുസരണയുള്ളവനെ പോലെ ഭഗവാൻ പ്രദർശിപ്പിച്ചത് അദ്ദേഹത്തിന്റെ സവിശേഷമായ ലക്ഷണമാകുന്നു. ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ ശിശു കുസൃതികളാ യശോദാ മാതാവ് കലങ്ങളിൽ സൂക്ഷിച്ചിരുന്ന വെണ്ണക്കലം പൊട്ടിച്ച് അത് കുറച്ച് ഉയർത്തുക. കൃഷ്ണപ്രഭുജി, ഞാൻ കലം പൊട്ടിച്ച് ഓക്കെ.
അദ്ദേഹത്തിന്റെ മിത്രങ്ങൾക്കും കളിക്കൂട്ടുകാർക്കും വിതരണം ചെയ്യുകയും പതിവാക്കിയിരുന്നു. വൃന്ദാവനത്തിലെ വിസ്തൃതരായ വാനരന്മാരും ഭഗവാന്റെ ഈ പ്രവൃത്തിയുടെ ആനുകൂല്യം വേണ്ടുവോളം അനുഭവിക്കുന്നതിൽ ഉൾപ്പെട്ടിരുന്നു. ഇത് ദർശിച്ച യശോദാമാതാവ് ശുദ്ധ പ്രേമത്താൽ തന്റെ അതീന്ദ്രിയ ശിശുവിനെ രക്ഷിക്കുന്നതിനായി അഭിനയിക്കാൻ ആഗ്രഹിച്ചു. യശോദാമാതാവ് ഒരു പാശമെടുത്ത് സാധാരണ എല്ലാ വീട്ടമ്മമാരും ശിശുക്കളെ ഭയപ്പെടുത്തുന്ന പോലെ ഭഗവാനെ കെട്ടിയിടുമെന്ന് ഭയപ്പെടുത്തി. യശോദാമാതാവിന്റെ കയ്യിലെ കയർ ദർശിച്ച ഭഗവാൻ ഒരു ശിശുവിനെ പോലെ തന്റെ ശിരസ് വണങ്ങി കരയാൻ തുടങ്ങുകയും അശ്രുക്കൾ അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ നിന്ന് നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയും. എനിക്ക് ഞാൻ നാളെ മുതൽ അതെ ശരിക്കും ചെയ്തോളാം ടൈപ്പ്. ഇന്നത്തെ ഒരു അത് കുഴപ്പമില്ല. അല്ലേ ഹരേഷ്? ഹരേഷ് അതെ അതല്ലേ കറക്റ്റ്. ഓക്കെ. നിറഞ്ഞു കവിഞ്ഞൊഴുകുകയും കൺമഷി അദ്ദേഹത്തിന്റെ മനോഹര നേത്രങ്ങളിൽ പടരുകയും ചെയ്തു. ഭഗവാന്റെ പരമോന്നത പദവിയെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ളതിനാൽ കുന്തിദേവി ഭഗവാന്റെ ഈ ചിത്രത്തെ ആരാധിക്കുന്നു. ഭയരൂപം പൂണ്ടവർ പോലും ഭഗവാനെ ഭയപ്പെടുന്നു എന്നിരിക്കെ സാമാന്യ രീതിയിൽ ഭഗവാനെ ശിക്ഷിക്കാൻ ആഗ്രഹിച്ച യശോദാമാതാവിനെ ഭഗവാൻ ഭയപ്പെടുന്നു. കുന്തിദേവിക്ക് ഭഗവാന്റെ ഉദാത്ത പദവിയെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്നു. അതേസമയം യശോദാമാതാവിന് അതിനെപ്പറ്റി അറിവില്ലായിരുന്നു. ആകയാൽ യശോദാമാതാവിന്റെ പദവി കുന്തിദേവിയുടേതിനേക്കാൾ ശ്രേഷ്ഠമാകുന്നു. യശോദാമാതാവിന് ഭഗവാനെ ശിശുവായി ലഭിക്കുകയുണ്ടായി. എന്നാൽ സ്വയം തന്റെ ശിശുവായി അവതരിച്ചിരിക്കുന്ന സത്യത്തെ ഭഗവാൻ യശോദാമാതാവിനെ പൂർണ്ണമായി വിസ്മരിപ്പിച്ചു. ഭഗവാന്റെ ഉദാത്ത പദവിയെക്കുറിച്ച് യശോദാമാതാവിന് ബോധ്യമുണ്ടായിരുന്നെങ്കിൽ ഭഗവാനെ ശിക്ഷിക്കാനും ശാസിക്കാനും അവർ നിശ്ചയമായും വിമുഖത കാട്ടിയനെ. എന്നാൽ ഭഗവാൻ ഈ സന്ദർഭം ഒഴിവാക്കാൻ ആഗ്രഹിക്കുകയും സ്നേഹസമ്പന്നനായ യശോദാമാതാവിന്റെ സമക്ഷം ശിശു സഹജമായ എല്ലാ വിലാസങ്ങളും പ്രദർശിപ്പിക്കാൻ കാക്ഷിക്കുകയും ചെയ്യുകയാൽ ഭഗവാന്റെ പദവിയെക്കുറിച്ച് യശോദാമാതാവിനെ വിസ്മൃതാവസ്ഥയിലാക്കി. പ്രകൃതിയായുള്ള ഈ മാതൃപുത്രബന്ധം സ്വാഭാവികമായ രീതിയിൽ നിർവഹിക്കപ്പെടുകയും ഈ രംഗത്തെ സ്മരിച്ചുകൊണ്ട് കുന്തിദേവി അത്ഭുതപ്പെടുകയും അതീന്ദ്രിയമായ പുത്രവാത്സല്യത്തെ പ്രകീർത്തിക്കുകയും ചെയ്തു. സർവശക്തനായ ഭഗവാനെ പോലും തന്റെ സ്നേഹനിധിയായ ശിശുവിനെ പോലെ നിയന്ത്രിക്കുന്ന യശോദാമാതാവിന്റെ അതിവിശിഷ്ടവും അദ്വിതീയമായ വാത്സല്യ പദവിയാൽ യശോദാമാതാവ് സ്തുത്യർഹമാകുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേഷ്നാഥജി. അടുത്ത ശ്ലോകം കൂടി എടുക്കാം. 32ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്യ ന്യാവയേ മലയസ്യേവ ചന്ദനം. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്യ ന്യാവയേ മലയസ്യേവ ചന്ദനം. കേചിദാഹുരജം ജാതം കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്യ ന്യാവയേ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ. അപ്പൊ നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവര് ശ്ലോകം കൂടി ചൊല്ലിക്കോളൂ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്യാന്വവായേ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്വാന്യവായേ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ
യദോ പ്രിയസന്യവായേ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്വന്യവായേ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്യാന്വവായേ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമൻ ഉണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്വനവായോ മലയസേവ്യ ചന്ദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്യാന്വവായേ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതാവണി കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്യാന്വവായേ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രതിഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. പ്രതിഭ ദാസ് മാതാജി. ഓം ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ മാതാജി. ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്യാന്വവായേ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുനിത ജയരാജ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്യാന്വവായേ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം പ്രവർത്തനം. കേജിത് ചിലർ ആഹു അഭിപ്രായപ്പെടുന്നു. അജം ജനനമില്ലാത്തവൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരു മിനിറ്റ്. ഇതല്ലേ? അതെ അതെ ശരി. അതെ അതെ. ഓക്കെ. അജൻ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവൻ. അജൻ. ജാതം ജനിക്കയാൽ. പുണ്യശ്ലോകസ്യ മഹാധർമ്മശീലനായ രാജാവിന്റെ കീർത്തയെ മഹാത്മ്യപ്പെടുത്തുവാനായി യദു രാജാവിന്റെ പ്രിയസ്യ പ്രിയപ്പെട്ട അന്വവായെ കുലത്തിൽ മലയസ്യ മലയക്കുന്നുകളിൽ ഇവ പോലെ ചന്ദനം. വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ജയ്. അജനായ അങ്ങ് ജാതനായത് ദൈവഭക്തിയുള്ള ധർമ്മശീലരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ വേറെ ചിലരാകട്ടെ അങ്ങയുടെ പ്രിയ ഭക്തനായ ഏതു രാജാവിനെ സന്തോഷിപ്പിക്കുവാനായിട്ടാണ് ജാതനായതെന്ന് അഭിപ്രായപ്പെടുന്നു. മലയക്കുന്നുകളിലെ ചന്ദന വൃക്ഷത്തെ പോലെയാണ് അങ്ങ് യദുകുലത്തിൽ ജന്മമെടുത്തത്. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഈ ഭൗതിക ലോകത്തിലെ ഭഗവാന്റെ ആവിർഭാവം വിഭ്രമം ഉളവാക്കുന്നതാകിയാൽ അജനായ ഭഗവാന്റെ ജനനത്തെക്കുറിച്ച് വിവിധ അഭിപ്രായങ്ങളുണ്ട്. ഭഗവാൻ സർവ്വ സൃഷ്ടിയുടെയും പിതാവും അജനും ആണെന്നിരിക്കലും ഭൗതിക ലോകത്തിൽ അവതരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്തിരിക്കുന്നു. ഭഗവാൻ സ്വയം ആ സത്യത്തെ സ്ഥിരീകരിക്കുവാൻ അജനായ ഭഗവാന്റെ ജന്മത്തെ നിഷേധിക്കേണ്ടതില്ല. എന്നിരിക്കലും ഭഗവാൻ എന്തുകൊണ്ട് സ്വയം അവതാരം കൈക്കൊണ്ടു എന്നതിനെക്കുറിച്ച് ഇന്നും വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. ഇതേക്കുറിച്ച് ഭഗവത്ഗീതയിൽ പ്രതിപാദിച്ചിരിക്കുന്നു.
ധർമ്മതത്വങ്ങളെ പുനഃസ്ഥാപിക്കാൻ, ഭക്തരെ സംരക്ഷിക്കാൻ, ദുഷ്ടരെ നിഗ്രഹിക്കാൻ തന്റെ ആന്തരിക ശക്തിയാൽ ഭഗവാൻ അവതരിക്കുന്നു. അജന്റെ അവതാര ദൗത്യമാണത്. എന്നിരിക്കലും ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരരാജനെ പ്രകീർത്തിക്കാനാണ് ഭഗവാൻ ജന്മമെടുത്തെന്ന് പറയും. ഓക്കെ, യുധിഷ്ഠിരരാജനെ പ്രകീർത്തിക്കാനാണ് ഭഗവാൻ ജന്മമെടുത്തതെന്ന് പറയപ്പെടുന്നു. വിശ്വത്തിലെ സർവരുടെയും ക്ഷേമത്തിനായി പാണ്ഡവരുടെ രാജ്യം സ്ഥാപിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിശ്ചയമായും ആഗ്രഹിച്ചു. രാജാവ് ദുഷ്ടനാകുമ്പോൾ പ്രജകൾ അസന്തുഷ്ടരാകുന്നു. കലിയുഗത്തിൽ ഭൂരിപക്ഷം ഭരണാധിപന്മാരും ഈശ്വരഭക്തിയില്ലാത്തവരാകുന്നു. ആകയാൽ ജനങ്ങൾ സദാ അസന്തുഷ്ടരാണ്. എന്നാൽ ജനാധിപത്യത്തിൽ അധർമ്മികളായ ജനങ്ങൾ സ്വയം അവരെ ഭരിക്കേണ്ട അധർമ്മികളായ ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുന്നു. ആകയാൽ അവരുടെ അസന്തുഷ്ടിക്ക് ഹേതുവായി ആരെയും പഴിക്കാൻ അവർക്കാവില്ല. മതജി അടുത്ത്. കാണാം. ഓക്കെ, നളമഹാരാജാവും വിശ്രുത ധർമ്മിഷ്ഠനായ രാജാവായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഭഗവാൻ കൃഷ്ണനുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. ആകയാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണ ഭഗവാനാൽ പ്രകീർത്തിക്കപ്പെട്ടുവെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. യദുകുലത്തിൽ ജന്മമെടുക്കയാൽ മുമ്പ് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ യദുരാജാവിനെ മഹാത്മ്യപ്പെടുത്തിയിരുന്നു. യാദവൻ, യദുവീരൻ, യദുനന്ദനൻ എന്നിങ്ങനെ അറിയപ്പെടുന്നുവെങ്കിൽ തന്നെയും ഭഗവാൻ അത്തരം പ്രീത്യർത്ഥമായ പ്രവർത്തനങ്ങളിൽ നിന്നും സദാ സ്വതന്ത്രനായിരുന്നു. മലയപർവ്വതങ്ങളിൽ വളരുന്ന ചന്ദനമരങ്ങളെ പോലെയായിരുന്നു ഭഗവാൻ. എവിടെയും മരങ്ങൾ വളരാമെന്നെങ്കിൽ തന്നെയും ചന്ദനമരങ്ങൾ അധികവും മലയപർവ്വതത്തിലാണ് തഴച്ചു വളരുന്നത്. ആകയാൽ ചന്ദനമരവും മലയപർവ്വതവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഭഗവാൻ സൂര്യനെ പോലെ നിത്യ അജനെങ്കിൽ തന്നെയും സൂര്യൻ കിഴക്ക് ചക്രവാളത്തിന്റെ സൂര്യൻ മാത്രമല്ലെന്നതുപോലെ ഭഗവാനും ആരുടെയും പുത്രനല്ല, അതേസമയം ഏവരുടെയും പിതാവുമാകുന്നു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. സ്റ്റോപ്പ് ചെയ്തോളൂ, കുഴപ്പമില്ല കേട്ടോ. ഹരേ കൃഷ്ണ. എടുക്കണ്ടല്ലോ, നിർത്തിക്കോട്ടെ. കുഴപ്പമില്ല. ഞാനിത് എടുക്കാട്ടോ. ഇല്ല, കുഴപ്പമില്ല. ഞാൻ ഇതിന്റെ അകത്ത് നോക്കിയിട്ട് വേറെ നമ്മുടെ ദാമോദരാഷ്ടകമൊക്കെയാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ കുന്തിമാറാണി ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപം അല്ലെ, നമുക്ക് ആ ഭഗവാന്റെ ആ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ചെറിയ കുട്ടിയായിട്ട് കണ്ണൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് കൺമഷിയൊക്കെ ഇങ്ങനെ പുരണ്ടിട്ട് നിൽക്കുന്ന രൂപം അല്ലെ, മനോഹരമായിട്ടുള്ള രൂപം. ആ വൃന്ദാവനത്തിൽ മായാപ്പൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ദാമോദര മാസം കാണാനായിട്ട് സാധിക്കും. യശോദാ മാതാവ് ഒരു കയറുകൊണ്ട് ഉണ്ണിക്കണ്ണനെ ബന്ധിക്കുന്നു അല്ലെ, ഒരല് ബന്ധിക്കുന്നു. അപ്പോൾ ഉണ്ണിക്കണ്ണനെ കരയുന്ന കണ്ണൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് കരയുന്ന ഒരു രൂപം, മനോഹരമായിട്ടുള്ള രൂപം അല്ലെ. അതിനെ കുറിച്ചിട്ടാണ് ഇവിടെ കുന്തി മഹാറാണി വിവരിക്കുന്നത് അല്ലെ. എന്റെ പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങൊരിക്കൽ വികൃതി കാട്ടിയപ്പോൾ യശോദാ മാതാവ് അങ്ങയെ ബന്ധിക്കാനായി കയറെടുത്തു. അപ്പോൾ അങ്ങയുടെ കലങ്ങിയ നയനങ്ങൾ അശ്രുക്കളാൽ നിറയുകയും ആ കണ്ണുനീരാൽ അങ്ങയുടെ നയനങ്ങളിലെ കൺമഷി കലങ്ങുകയും ചെയ്തു. ഭയരൂപം പൂണ്ട സത്വം പോലും അങ്ങയെ ഭയപ്പെടുന്നുവെങ്കിൽ അങ്ങ് നീ ഭീതി പൂണ്ടവനായി കാണപ്പെട്ടു. ഈ കാഴ്ച നിശ്ചയമായും എനിക്ക് അമ്പരപ്പുളവാക്കുന്നതാണ്. അപ്പോ ഭഗവാനെ എല്ലാവരും ഭയപ്പെടുന്നതാണ് അല്ലെ. ഭഗവാന്റെ ആ രൂപം ദുഷ്ടന്മാരും ആസുരന്മാരും എല്ലാവരും അല്ലെ. അതേ ഭഗവാൻ യശോദാ മാതാവിന്റെ മുമ്പില് ഭയപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആ രൂപം, അത് കുന്തിമാറാണി പറയുന്നു, ഈ കാഴ്ച എനിക്ക് അമ്പരപ്പുളവാക്കുന്നതാണ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദിക്ക് ചെയ്തു. ഓ
ഭഗവാന്റെ ആ ദാമോദര ലീലയെ കുറിച്ചാണ് അല്ലെ. അപ്പൊ ദാമോദര മാസം ഇനി വരികയാണ്. അടുത്ത മാസം, ഈ മാസം തീരാറായി അല്ലെ, 29 ഒക്ടോബർ 9 മുതൽ ദാമോദര മാസം ആരംഭിക്കാം. പൂർണിമ മുതൽ പൗർണമി മുതൽ അടുത്ത പൗർണമി വരെ ദാമോദര മാസം, ഒരു മാസം. അത് ഏറ്റവും ഭക്തി സേവന പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ഏറ്റവും എന്താണ് നല്ല കാലഘട്ടം. നമ്മൾ ചെയ്യുന്ന എല്ലാറ്റിനും, എല്ലാ ഭക്തിത സേവനങ്ങൾക്കും 100 മടങ്ങ് ഫലം ലഭിക്കും. ഭഗവാന് ആ ദാമോദര മാസത്തിലെ ഭഗവാന് ഒരു നെയ്വിളക്ക് ആരതി ഒഴിയുക, അത് അത്രയും മഹത്തരമായിട്ടുള്ള സേവനമാണ്. അപ്പോൾ എല്ലായിടത്തും നിങ്ങൾക്ക് വൃന്ദാവനത്തിലും മായാപ്പൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഭക്തന്മാർക്കൊക്കെ ദാമോദര ഭഗവാനെ ആരതി ചെയ്യാനായിട്ട് അവര് ചിരാതൊക്കെ റെഡിയാക്കി വെച്ച് എല്ലാവരെ കൊണ്ടും ആരതി വയ്ക്കുന്നു. മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പുറത്തൊക്കെ പോയിട്ട് സാധാരണ ബിസിയുള്ള ആൾക്കാരുണ്ടാവും അല്ലെ, അവർക്കൊക്കെ ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് വാഹനങ്ങളിലൊക്കെ ദാമോദര ഭഗവാന്റെ ആ രൂപം ഉരളിൽ പിടിച്ചു കെട്ടിയിട്ടുള്ള ആ രൂപം അല്ലെ, അതിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അപ്പൊ അതിന് കാർത്തിക ദീപം, ദാമോദര മാസം ദീപം കാണിക്കാനായിട്ട് അവർക്കൊക്കെ അവസരം നൽകുന്നപ്പോൾ ഭക്തന്മാർ അങ്ങനെ വണ്ടികളിലൊക്കെ ആ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ആരതി ചെയ്യാനായിട്ട് എല്ലായിടത്തും മറ്റുള്ളവർക്കൊക്കെ പുറത്തുള്ളവർക്കൊക്കെ അതിന് അവസരം നൽകുന്നു. അപ്പോൾ ഈ മാസം കാർത്തിക മാസം എന്ന് പറയുന്നത് ഇപ്പം വരുന്നത് അല്ലെ, അത് അത്രയും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ചും വൃന്ദാവനത്തിൽ എന്താണ് ഈ ലീലകൾ നടന്നിട്ടുള്ള വൃന്ദാവനത്തിലാണ് അല്ലെ. ഇപ്പൊ ദാമോദര മാസം ദീപാവലി ദിവസമാണ് ഈ ലീലകൾ നടന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും കൂടെ കുന്തി മഹാറാണി വിവരിക്കുന്ന പോലെ തന്നെ അല്ലെ, ഭഗവാൻ അത്രയും യശോദാ മാതാവിനെ പുത്രനായിട്ടാണ് അല്ലെ, സ്വന്തം കുട്ടിയായിട്ടാണ് യശോദാ മാതാവിന്റെ അടുത്ത്, അല്ലാതെ ഭഗവാനായിട്ടല്ല അല്ലെ. അങ്ങനെ ഭഗവാൻ ഇഷ്ടപ്പെട്ടില്ല. ആ വാത്സല്യ സ്നേഹം, വാത്സല്യ ഭാവം, അതാണ് ഭഗവാനും യശോദാമ്മയും തമ്മിലുള്ളത്. അപ്പോ ആ ദാമോദര മാസം നമ്മൾ ദാമോദര അഷ്ടകം ചൊല്ലുകയും ദാമോദര ഭഗവാനെ നെയ്ത്തിരി ഒഴിയുകയും പിന്നെ എന്താണ് പറ്റുമെങ്കിൽ വൃന്ദാവൻ ധാമൊക്കെ സന്ദർശിക്കുകയും, പറ്റുന്നില്ലെങ്കിൽ എന്താണ് കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിക്കും അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. കാർത്തിക മാസം വൃന്ദാവനത്തിൽ പോയി താമസിക്കാൻ അവിടെ റൂമൊക്കെ കിട്ടൽ വളരെ പ്രയാസമാണ്. അപ്പോ അവിടെ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും ഭാഗ്യം, പറ്റുന്നില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ദാമോദര ഭഗവാന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അതിന് ആരതി ദാമോദര അഷ്ടകം എന്ന് പറഞ്ഞിട്ട് അഷ്ടകമുണ്ട്. അതിൽ ദാമോദര അഷ്ടകത്തിൽ ഇതുപോലെ തന്നെ ഈ വരികളെ പോലെ തന്നെ വിവരിക്കുന്നുണ്ട്. ഒരു വരി രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നുണ്ട്. അപ്പൊ ദാമോദരാഷ്ടകം എന്ന് പറയുന്നത് 8 ശ്ലോകങ്ങളാണ്. ഈ ഭഗവാന്റെ ദാമോദര ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള 8 ശ്ലോകങ്ങളാണ്. അപ്പൊ അത് ദാമോദര മാസം ചൊല്ലുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതിലെ രണ്ടാമത്തെ ശ്ലോകത്തിൽ ഇതേപോലെ തന്നെ കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്ന പോലുള്ള ആ വരികൾ, ഭഗവാനെ കുറിച്ച് വിവരിക്കുന്ന ഒരു വരികളുണ്ട്. നമുക്ക് നോക്കാം. ഇത് ദാമോദരാഷ്ടകം തുടങ്ങുന്നത് ഞാൻ മുഴുവനായിട്ട് ചൊല്ലുന്നില്ല, അതിന്റെ ആദ്യത്തെ ഭാഗങ്ങൾ നോക്കാം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാപിയോ ലോകലാതവമാനം പരാമൃഷ്ടമത്യന്തദോധൃത്യ ഗോപ്യാ രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സദംഗനേത്രം മുഹുശ്വാസകംബസ്ത്രീരകാംഗകണ്ഡ സ്ഥിതഗ്രൈവ ദാമോദരം ഭക്തിബദ്ധം ഇതി ദൃക്സ്വലീലാഭിരാനന്ദകുണ്ഡേ സകോശം നിമഞ്ജന്തം അഖ്യാപയന്തം തദീയേഷിതജ്ഞേഷു ഭക്തജിതത്വം പുനഃ പ്രേമതസ്ത്വം സദാവൃത്തി വന്ദേ വാരം ദേവമോഷം ന മോഷാവധിം വാ ന ചാന്യം വൃണേഹം വാരഷാദപീഹാം ഈതം തേവ പൂർണ്ണാത്ത ഗോപാലപാലം സദാ മേ മനസ്യാ വീരസ്തം കിയന്നി. ഹരേ കൃഷ്ണ. അപ്പോ ഇതിൽ 4 ശ്ലോകങ്ങളെ ഇനി ഒരു 4 ശ്ലോകങ്ങൾ കൂടി ഉണ്ട്. അപ്പോൾ ഇതില് നമ്മളിപ്പോൾ എടുക്കുന്ന ആ ശ്ലോകവുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇതില്
രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യുദ്ധന്തം മുഹുർനേത്രം യുഗ്മം രജന്തം കരാംബോജ യുഗ്മേന സാധംഗനേത്രം മുഹുശ്വാസ കമ്പാത്രി രേഖാംഗ കണ്ട സ്ഥിതഗ്രൈവ ദാമോദരം ഭക്തി ബദ്ധം. അതിന്റെ വിവർത്തനം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനമായിട്ട് പറയുന്നു, ശാശ്വതവും ജ്ഞാനപൂർണവും ആനന്ദപൂർണവുമായ രൂപത്തോടു കൂടിയവനും സ്രാവിന്റെ ആകൃതിയുള്ള ചലിക്കുന്ന കുണ്ടലങ്ങളോട് കൂടിയവനും ദിവ്യധാമമായ ഗോകുലത്തിൽ മനോഹരമായി പ്രകാശിക്കുന്നവനുമായ ഉണ്ണികൃഷ്ണൻ തന്റെ അമ്മ കടഞ്ഞുകൊണ്ടിരിക്കുന്ന തൈർക്കലം ഉടച്ച് ഉറിയിൽ തൂക്കിയിരിക്കുന്ന വെണ്ണ മോഷ്ടിച്ച് കഴിച്ച കുറ്റത്താൽ അമ്മയെ ഭയന്നു മരവുരലിൽ നിന്നും വേഗത്തിൽ ഓടുകയായിരുന്നു. എന്നാൽ പിറകിൽ നിന്നും അതിവേഗം ഓടുകയായിരുന്ന യശോദാ മാതാവ് ഉണ്ണികൃഷ്ണനെ പിടികൂടി. പരമപുരുഷനായ ആ ദാമോദരൻ ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകം അതാണ് ഈ ശ്ലോകത്തിലെ പോലെ തന്നെ വിവരിക്കുന്നു ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപത്തെ കുറിച്ചിട്ട്. യശോദാ മാതാവിന്റെ കയ്യിലെ വടി കണ്ട് ഭയന്ന് തന്റെ താമര ഇതളുകൾ പോലുള്ള 2 കരങ്ങളാലും കണ്ണുകൾ തിരുമ്മി കരയുകയാണ് ഉണ്ണികൃഷ്ണൻ. കരഞ്ഞുകൊണ്ട് അതിവേഗം ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരുന്നതിനാൽ ശംഖിൻ്റേതുപോലെ 3 വരകളാൽ അലങ്കൃതമായ കഴുത്തിൽ അണിഞ്ഞിരുന്ന മുത്തുമാല അങ്ങുമിങ്ങും ഇളകിക്കൊണ്ടിരുന്നു. ഇപ്രകാരം അമ്മയുടെ കയറാലല്ലാതെ പ്രേമത്താൽ ബന്ധിക്കപ്പെട്ട ദാമോദരന് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കും. അല്ലെ, കുട്ടികളൊക്കെ ഇങ്ങനെ വിങ്ങി വിങ്ങി കരി അല്ലെ. അപ്പൊ അവരുടെ കഴുത്തിലെ ആ എല്ലുകളൊക്കെ ഇങ്ങനെ കാണും അല്ലെ. അപ്പൊ അതുപോലെ പറയുന്നു ഇവിടെ ശംഖിൻ്റേതുപോലുള്ള 3 വരകളാൽ അലങ്കൃതമായ കഴുത്ത് അണിഞ്ഞിരിക്കുന്ന മുത്തുമാല അങ്ങുമിങ്ങും ഇളകിക്കൊണ്ടിരുന്നു. ഇപ്രകാരമുള്ള മൂന്നാമത്തെ ശ്ലോകം പറയുന്നു, ഇപ്രകാരമുള്ള ബാല്യലീലകളാൽ ഉണ്ണികൃഷ്ണൻ ഗോകുലവാസികളെ പരമാനന്ദത്തിൽ ആറാടിക്കുന്നു. ഭയം, ആദരവ് ഇവയ്ക്കെല്ലാം ഉപരിയായ പരിശുദ്ധ പ്രേമഭക്തിയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കീഴടക്കാനാവൂ എന്ന് ഭഗവാൻ തന്റെ ജ്ഞാനത്തിൽ മുഴുകിയ ഭക്തന്മാർക്ക് വെളിവാക്കി കൊടുക്കുന്നു. അതിയായ പ്രേമത്തോടെ ഞാൻ വീണ്ടും ദാമോദരൻ ഭഗവാന് 100 കണക്കിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് എല്ലാവിധത്തിലുള്ള വരങ്ങളും നൽകാൻ കഴിവുണ്ടെങ്കിലും ഞാൻ അങ്ങയോട് ബ്രഹ്മസായുജ്യമോ വൈകുണ്ഠപ്രാപ്തിയോ ഒന്നും തന്നെ പ്രാർത്ഥിക്കുന്നില്ല. വൃന്ദാവനത്തിലെ അങ്ങയുടെ ഈ ഗോപാല രൂപം എന്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകണമേ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുള്ളൂ. ഇതല്ലാതെ മറ്റു വരങ്ങൾക്ക് എന്തു പ്രയോജനം? അല്ലെ, വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. എന്താ പറയുന്നത്? എനിക്ക് വരങ്ങളൊന്നും വേണ്ട, എന്തേ വേണ്ടൂ? അങ്ങയുടെ ഈ ബാലഗോപാല രൂപം എന്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകണമേ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇതല്ലാത്ത മറ്റു വരങ്ങൾക്ക് എന്ത് പ്രയോജനം എന്നുള്ളത്. അപ്പൊ ഇത് ദാമോദര മാസം നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. അപ്പൊ ഞാൻ ഈ ശ്ലോകത്തിൽ ഇത് പറയുന്നത് കൊണ്ട് പറഞ്ഞിരുന്നു. അപ്പോ ദാമോദര ലീലകൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലെ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചുരുക്കിയിട്ട് വിവരിക്കാം. ഒരിക്കലേ എന്താണ്, യശോദാമ്മ ഉണ്ണിക്കണ്ണനെ രാവിലെ ആയപ്പോൾ ഉറക്കത്തിൽ നിന്നൊക്കെ അവിടെ കിടത്തിയിട്ട് യശോദാമ്മ പതുക്കെ അടുക്കളയിലേക്ക് പോവുകയും പാലൊക്കെ തിളപ്പിക്കാൻ വെക്കുകയുണ്ടായി. പിന്നീട് തൈര് കടഞ്ഞിട്ട് വെണ്ണയൊക്കെ ഉണ്ടാക്കി. അപ്പോ യശോദാമ്മ നന്ദമഹാരാജാവിന്റെ പത്നിയാണ്, രാജ്ഞിയാണ് അല്ലെ. അപ്പോ ധാരാളം ജോലിക്കാരൊക്കെ ഉണ്ട്. എന്നാൽ യശോദാമ്മ തന്നെ എന്തിനാണ് ഈ തൈര് കടയാനൊക്കെ നിൽക്കുന്ന ജോലിക്കാരെ ഏൽപ്പിച്ചപ്പോ അല്ലെ. അല്ല, ഉണ്ണിക്കണ്ണൻ എല്ലാ ഗോപികമാരുടെ വീടുകളിൽ പോയിട്ട് വെണ്ണ മോഷ്ടിക്കും. അപ്പോ യശോദാമ്മ ചിന്തിച്ചു, ഇവിടെയൊക്കെ പോയിട്ട് വെണ്ണ മോഷ്ടിക്കാൻ നന്ദമഹാരാജാവിന് 9 ലക്ഷം പശുക്കളുണ്ട്. 9 ലക്ഷം പശുക്കൾക്ക് എത്ര പാലുണ്ടാവും, വെണ്ണ ഉണ്ടാവും അല്ലെ. അപ്പോ ഇതൊക്കെ വേണ്ടുവോളം ഉണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് മറ്റുള്ള വീടുകളിലൊക്കെ പോയിട്ട് മോഷ്ടിക്കുന്നത്? അതിന് ഞാൻ ഉണ്ടാക്കുന്നതിന്, എൻ്റെ ജോലിക്കാരൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് അതിന് ക്വാളിറ്റി ഉണ്ടാവില്ല അല്ലെ. ജോലിക്കാരെയാണ് ഇത് കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. എൻ്റെ കുട്ടിക്ക് ഞാൻ തന്നെ വെണ്ണ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല പശുവിനെ സെലക്ട് ചെയ്ത് അതിന്റെ പാലൊക്കെ ശേഖരിച്ചിട്ട് അതുകൊണ്ട് വെണ്ണ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അത്രയും നല്ല ക്വാളിറ്റി ഉള്ളു. അപ്പൊ അങ്ങനെയാണെങ്കിൽ വേറെ വീടുകളിലൊന്നും പോയിട്ട് മോഷ്ടിക്കില്ലല്ലോ. അപ്പോ അങ്ങനെ കരുതിയിട്ട് വെണ്ണ അടയാനായിട്ട് തുടങ്ങിയായിരുന്നു. അവിടെ തൈര് കടഞ്ഞിട്ട് വെണ്ണ ഉണ്ടാക്കാനായിട്ട്. ആ സമയത്താണ് ഉണ്ണിക്കണ്ണെ പതുക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് അവിടെ വന്ന് അമ്മയുടെ മടിയിലിരിക്കുകയുണ്ടായി. അപ്പൊ അമ്മയുടെ മടിയിലിരുന്ന് പാലൊക്കെ കുടിച്ച് ആസ്വദിച്ചു കൊണ്ടേയിരിക്കുന്നതിൽ അമ്മ അടുപ്പിൽ വെച്ചിട്ടുള്ള പാല് തിളച്ചു മറിയുന്നതായിട്ട് മണക്കുണ്ട് അല്ലെ. പാലൊക്കെ തിളച്ചു മറിയുമ്പോൾ മണം. അപ്പൊ അത് കേട്ടിട്ട് യശോദാമ്മ ഉണ്ണിക്കണ്ണനെ അവിടെ താഴെ വെച്ചിട്ട് അവിടെ നിന്നും അടുപ്പിലുള്ള പാല്
താഴ്ത്തി വെക്കാനായിട്ട് പോകുന്നു. അപ്പൊ ഉണ്ണിക്കണ്ണൻ ഇത് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പൊ എത്രയോ പശുക്കളുണ്ട്, നേരത്തെ പറഞ്ഞല്ലേ, അത്രയും പാലുണ്ട്, ഒരു അല്പം പാലേ മറിഞ്ഞു പോയാലൊന്നും ഇല്ല അല്ലെ. അപ്പൊ ഉണ്ണിക്കണ്ണനെ അവിടെ താഴേക്ക് വെച്ചിട്ട് പോകും. ഉടനെ ഇതൊക്കെ ഭഗവാന്റെ ഒരു ലീലയുടെ ഭാഗമാണ്. എന്താണ്, ഭക്തന്മാർക്ക് സന്തോഷിപ്പിക്കാനൊക്കെ ഭഗവാൻ ഇങ്ങനെയുള്ള ലീലകൾ ചെയ്യുന്നതാണ് അല്ലെ. അപ്പോ അവിടെ യശോദാമ്മ കടഞ്ഞുകൊണ്ടിരുന്ന തൈർക്കാലൊക്കെ ഉടച്ചു. അതിനുശേഷം വെണ്ണ വെച്ച റൂമിലൊക്കെ പോയി വെണ്ണയൊക്കെ എടുത്തു അത് കുരങ്ങന്മാർക്കും മറ്റുള്ള കൂട്ടുകാർക്കും ഒക്കെ കൊടുക്കുന്നു അല്ലെ. വൃന്ദാവനത്തിൽ വളരെ പ്രധാനപ്പെട്ട കുരങ്ങന്മാരല്ലേ, ഭഗവാന്റെ സുഹൃത്തുക്കളാണ് അവരൊക്കെ. രാമലീലയിലെ ആരൊക്കെ രാമചന്ദ്ര ഭഗവാനെ സഹായിച്ചവരോ അവർക്കൊക്കെ ഭഗവാൻ സേവനങ്ങൾ ചെയ്യുക. ഭഗവാൻ അവർക്കൊക്കെ വെണ്ണ മോഷ്ടിച്ചു കൊടുക്കുന്നു. അവർക്കൊക്കെ വൃന്ദാവനത്തിൽ വസിക്കാനുള്ള ആ ഭാഗ്യം കൊടുത്തു. ആരൊക്കെ ഭഗവാന്റെ സേവനത്തിൽ അല്ലെ. ഹനുമാന്റെ കൂടെ നിന്നിട്ട് ധാരാളം വാനരന്മാർ സേവനം ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ പ്രത്യുപകാരമായിട്ട് ഭഗവാൻ ആ വൃന്ദാവനത്തിൽ അവർക്കൊക്കെ വെണ്ണ കൊടുക്കുകയും അവർക്കൊക്കെ ആ വൃന്ദാവൻ താമസം വസിക്കാനൊക്കെ അവസരം നൽകുകയൊക്കെ ചെയ്തു. ഇപ്പോ വൃന്ദാവനത്തിൽ കാണുന്ന കുരങ്ങുകളൊന്നും സാധാരണ കുരങ്ങുകൾക്ക്, എന്ത് ജീവിയായാലും വൃന്ദാവനത്തിലെ എല്ലാം, ഒരു ഉറുമ്പായാലും ഒരു കൊതുകായാലും, നമ്മുടെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ ഇന്ദ്രദാസ് പ്രഭുജി അദ്ദേഹം ഒരു കൊതുക്, അദ്ദേഹം ടാക്സിയിൽ വേറെ ഏത് സ്ഥലത്ത് പോകുമ്പോൾ വൃന്ദാവനത്തിലുള്ള ഒരു കൊതുക് ആ ടാക്സിയിൽ ഉണ്ടായിരുന്നു. അപ്പോ ആ ഡ്രൈവറോട് പറഞ്ഞു, നിർത്ത് തുറക്കൂ എന്ന് പറഞ്ഞിട്ട് ആ കൊതുകിനെ പുറത്തേക്ക് വിടുകയുണ്ട്. ഞാൻ എന്തൊരു പാപമാണ് ചെയ്യാൻ പോകുന്നത്, വൃന്ദാവനത്തിലുള്ള ഒരു കൊതുകിനെ ഞാൻ വേറെ എവിടെയോ ഡൽഹിയിലോ എവിടെയോ എത്തിക്കാനായിട്ട് പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ വൃന്ദാവനത്തിലെ എല്ലാം അതൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ്. അപ്പോ വൃന്ദാവനത്തിലെ എന്ത് തന്നെ ആയാലും അതൊക്കെ അത്രയും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ്. അവിടെയുള്ള വൃക്ഷങ്ങളായാലും എന്ത് ചെടികളായാലും എല്ലാം ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ്. അവരൊക്കെ വൈഷ്ണവരാണ്. അപ്പോ അവിടെയുള്ള കുരങ്ങന്മാരും അത്രയും പ്രധാനപ്പെട്ടതാണ്. അതൊക്കെ ഭഗവാന്റെ കൂട്ടുകാരാണ്. അപ്പൊ ആ കുരങ്ങന്മാർക്കൊക്കെ കൊടുത്തു. അവിടെയൊക്കെ അലങ്കോലമാക്കി, കലമൊക്കെ പൊട്ടിച്ചിട്ടു അല്ലെ. ഇത് ദിവസവും കേൾക്കുന്ന മറ്റുള്ള വീടുകളിൽ നിന്ന് ഇതൊക്കെ ആയിട്ട് എല്ലാ ഗോപികമാർ അവരൊക്കെ വന്നിട്ട് പരാതി പറയുന്നതാ അല്ലെ. അപ്പൊ യശോദാമ്മ അവർക്കൊക്കെ രാജ്ഞിയാണ് അല്ലെ. അവർക്കൊക്കെ മണ്ണിന്റെ കുടം പൊളിഞ്ഞതിന് പകരം സ്വർണത്തിന്റെ വെള്ളിയുടെ ഒക്കെ കുടം കൊടുക്കും. അവരെയൊക്കെ സന്തോഷിപ്പിച്ച് അയക്കും. ഭഗവാൻ എന്തുകൊണ്ടാണ് അവിടെയൊക്കെ പോകുന്നത്? അവര് വെണ്ണ ഉണ്ടാക്കുമ്പോൾ ഭഗവാനെ കുറിച്ച് ഓർക്കുന്നു. നന്ദമഹാരാജാവിന്റെ കൊട്ടാരത്തിൽ 9 ലക്ഷം പശുക്കളുള്ളത് കൊണ്ട് ഇഷ്ടംപോലെ വെണ്ണയും പാലും ഒക്കെ ഉണ്ണിക്കണ്ണന് കിട്ടും അല്ലെ. അതുകൊണ്ട് നമ്മുടെ വീടുകളിലൊന്നും വരില്ലല്ലോ, നമ്മുടെ വീടുകളിൽ വന്നിട്ട് വെണ്ണയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ അവിടങ്ങളിലെ. അപ്പൊ അങ്ങനെ അതൊക്കെ ഉടക്കുകയും യശോദാമ്മ ദേഷ്യത്തിൽ അവിടേക്ക് വരികയും ചെയ്തു. യശോദാമ്മയെ കണ്ട ഉടനെ ഓടാനായിട്ട് തുടങ്ങി. ഉണ്ണിക്കണ്ണനും ഓടി പിന്നാലെ തന്നെ യശോദാമ്മയും ഒരു വടിയും എടുത്തിട്ട് ഓടുകയുണ്ടായി. എല്ലാ ദേവന്മാരും ഋഷികളും മറ്റുള്ളവരും ഒക്കെ അത്ഭുതപ്പെട്ടു. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, അദ്ദേഹം യശോദാമ്മയുടെ കയ്യിലുള്ള ഒരു വടിയെ പേടിച്ചിട്ട് ഓടുന്നു അല്ലെ. അത് അത്രയും മനോഹരമായിട്ടുള്ള ലീലകളാവും. അതുകൊണ്ട് ബ്രഹ്മാവ് പറയുന്നു, ശ്രീമദ് ഭാഗവത്തിൽ ബ്രഹ്മാവ് പറയുന്നു, അഹോഭാഗ്യം അഹോഭാഗ്യം നന്ദഗോപ പ്രചൗകസാം യന്മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മ സനാതനം. നന്ദമഹാരാജാവും ഗോപന്മാരും മറ്റു വ്രജവാസികളും എത്ര വലിയ ഭാഗ്യശാലികളാണ്. നിരപേക്ഷ സത്യവും പരമാനന്ദത്തിന്റെ ഉറവിടവും സനാതനമായ പരബ്രഹ്മവുമായ ഭഗവാൻ സുഹൃത്തായി തീർന്നിരിക്കുന്ന അവരുടെ സൗഭാഗ്യത്തിന് അതിരില്ല. അഹോഭാഗ്യം അഹോഭാഗ്യം എന്ന് പറയുന്നത് നന്ദമഹാരാജാവും യശോദാമാതാവും ആ ഗോപന്മാരും ഒക്കെ എത്ര ഭാഗ്യമുള്ളവരാണ് അല്ലെ. സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് യശോദാ മാതാവിനും നന്ദമഹാരാജാവിനും പുത്രനായിട്ടും ഗോപന്മാർക്ക് കളിക്കൂട്ടുകാരനുമായിട്ടൊക്കെ വന്നിട്ടുള്ളത് അല്ലെ. എല്ലാ വ്രജവാസികൾക്കും സുഹൃത്തായിട്ടും ഒക്കെ. അപ്പോ ഇതിലും ഭാഗ്യം എന്താണ് വേണ്ടതെന്ന് ബ്രഹ്മാവ് പറയുന്നു. അങ്ങനെ എല്ലാവരും ദേവന്മാരൊക്കെ അത്ഭുതപ്പെട്ടു. ഈ ചെറിയൊരു വടിയെ പിടിച്ചിട്ട് എല്ലാ അസുരന്മാരും എല്ലാവരും പേടിക്കുന്ന അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. മൃത്യുർ ഭയാഭം എന്താണ്, മൃത്യുദേവൻ പോലും യമരാജൻ പോലും പേടിച്ചോടുന്ന എല്ലാ രാക്ഷസന്മാരും എല്ലാവരും ഭഗവാന്റെ നാമം കേൾക്കുമ്പോൾ തന്നെ അവരൊക്കെ ഭയപ്പെടുന്നു അല്ലെ. അങ്ങനെയുള്ള ഭഗവാൻ യശോദാമ്മയുടെ കയ്യിലെ ഒരു വടിയെ പേടിച്ചിട്ട് ഓടുന്നു അല്ലെ. ഇതൊക്കെ ഭഗവാന്റെ ലീലകളുടെ ഭാഗമാണ് അല്ലെ. ഇപ്പോ നമുക്കറിയാം ഗുരുവായൂരപ്പന്റെ ലീലയിൽ യശോദാമ്മയെ പോലെ തന്നെ വാത്സല്യഭാവത്തിലാണ് ക്രൂരമ്മ അല്ലെ. ക്രൂരമ്മ വികൃതി കൂടിയിട്ട് ഉണ്ണിക്കണ്ണനെ പിടിച്ച് കലത്തിലൊക്കെ അടക്കുകയുണ്ടായി അല്ലെ. അപ്പോ അവരൊക്കെ ഭഗവാനുമായിട്ട് അത്രയും അടുത്ത് ബന്ധത്തിലാണ്, വാത്സല്യഭാവത്തിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള അല്ലെ. അപ്പോ ആ വാത്സല്യഭാവം അതിലും ഒരു പടി ഉയർന്നതാണ് മാധുര്യഭാവം. അപ്പോൾ
വാത്സല്യഭാവത്തിൽ അവർ അത്രയും ഭഗവാനെ സ്നേഹിക്കുന്ന കുട്ടിയായിട്ട് അല്ലെ. ഇത് എന്താണ് ഭയപ്പെടുത്താനായിട്ട് പോകുന്നത് അല്ലെ, ഉണ്ണിക്കണ്ണൻ നിന്ന് കൊടുക്കുന്നത്. എന്നാലേ കുറെ ഓടി തളർന്നപ്പോ, യശോദാമ്മ തളർന്നപ്പോ ഭഗവാൻ കാരുണ്യം കാണിക്കുന്നത്. ഭഗവാൻ അവിടെ നിന്ന് കൊടുത്തു പിടിക്കാനായിട്ട്. പിടിച്ചപ്പോഴേ കണ്ണൊക്കെ തിരുമ്മി കരയാനൊക്കെ തുടങ്ങി. അങ്ങനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഒരല് കെട്ടാനായിട്ട് ആരംഭിച്ചു, മരൊരല് കെട്ടിയിടാനായിട്ട് ആരംഭിച്ചു. അപ്പോൾ ഈ മരൊരലൊക്കെ നമുക്ക് ഗോകുലത്തിൽ ഇന്നും പോയി കഴിഞ്ഞാല് എന്താ, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഈ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട്. ആ മരൊരൽ ഇപ്പോഴും ഉണ്ട്. അപ്പോ അതൊക്കെ നമുക്ക് അവിടെ പോയാൽ കാണാൻ പറ്റും. പോയിട്ടുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ, വൃന്ദാവനത്തില്, ആ ഗോകുലത്തില് ഒക്കെ ഇപ്പോഴും ഉണ്ട്. ഇതൊക്കെ നടന്നിട്ടുള്ള ലീലകൾ, അവരുടെ കെട്ടുകഥകളല്ല, ദീപാവലി ദിവസം നടന്നിട്ടുള്ള ലീലയാണ്. അപ്പൊ അങ്ങനെ യശോദാമ്മ കെട്ടാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അപ്പൊ എത്ര തന്നെ അവിടെയുള്ള കയറുകളൊക്കെ കൂട്ടി കെട്ടിയിട്ടും യശോദാമ്മക്ക് ആ ഉണ്ണിക്കണ്ണനെ ആ ഒരല് ബന്ധിക്കാനായിട്ട് സാധിച്ചില്ല. കാണാൻ എത്രയാണ്, അത്രയും ചെറിയ കുട്ടിയാണ് അല്ലെ, എന്നാലേ എത്ര കയറെടുത്തിട്ടും ഉണ്ണിക്കണ്ണനെ ബന്ധിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ നമ്മുടെ ആചാര്യന്മാരൊക്കെ പറയുന്നു 2 കാര്യങ്ങളാണ്. പിന്നീട് എന്താണ് സംഭവിച്ചത്? യശോദാമ്മ കഷ്ടപ്പെട്ട് തളർന്നു അത്രയും അവശനായി. അപ്പോഴും ഭഗവാൻ വീണ്ടും കാരുണ്യം കാണിക്കാനായി അയഞ്ഞു കൊടുത്തു. പിന്നീട് കെട്ടാനായിട്ട് സാധിച്ചു. അപ്പൊ നമ്മുടെ ആചാര്യന്മാർ പറയുന്നു അത് ബർസാനയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കയറായിരുന്നു. രാധാറാണിയുടെ എന്താണ് പ്രേമ പാശത്താൽ ബന്ധിച്ചു എന്ന് പറയുന്നു. അപ്പോ ആ കയർ കൊണ്ട് ബന്ധിച്ചു എന്ന് പറയുന്നു. അപ്പോ ഇവിടെ ആചാര്യന്മാർ 2 കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, നമുക്കും ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ ബന്ധിക്കാനായിട്ട് സാധിക്കും അല്ലെ. നമുക്ക് യശോദാമയെ പോലെ കയറ് കൊണ്ടൊന്നും പിടിച്ച് കെട്ടിയിടാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. ഭക്തി കൊണ്ട് അല്ലെ, പ്രേമ ഭക്തി കൊണ്ട് നമുക്കും ഭഗവാനെ ലഭിക്കും. 2 കാര്യങ്ങൾ ആചാര്യന്മാർ പറയുന്നു യശോദാമ്മ ചെയ്തിട്ടുള്ളതുപോലെ. ഒന്ന്, പരിശ്രമം. യശോദാമ്മ വളരെ കഷ്ടപ്പെട്ട് പിന്നാലെ ഓടുകയുണ്ടായി അല്ലെ. അപ്പോ പിന്നീട് രണ്ടാമതായിട്ട് ഭഗവാന്റെ കാരുണ്യം അല്ലെ, കഷ്ടപ്പെടുന്നത് കണ്ടപ്പോഴേ ഉണ്ണിക്കണ്ണൻ കാരുണ്യം കാണിക്കില്ല. അപ്പൊ നമുക്കും ഭഗവാനെ ലഭിക്കും, നമ്മുടെ ഹൃദയത്തിൽ ഭഗവാനെ ബന്ധിക്കാം അല്ലെ. എങ്ങനെയാണ്? പ്രേമ ഭക്തി കൊണ്ട്, പ്രേമ പാശത്താൽ അല്ലെ. അപ്പോ അതിന് 2 കാര്യങ്ങൾ. നമ്മൾ ഒന്ന് നമ്മളെ സാധനയൊക്കെ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക, നല്ല രീതിയിൽ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക അല്ലെ. തീർച്ചയായിട്ടും ഭഗവാൻ അതൊക്കെ കാണും. നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാന്റെ എല്ലാ കാരണങ്ങളും ലഭിക്കും. അപ്പോ ഈ 2 കാര്യങ്ങൾ ആണ് ഉള്ളത്. ഒന്ന് നമ്മുടെ പരിശ്രമം, രണ്ടാമത് ഭഗവാന്റെ കാരുണ്യം അല്ലെ. തീർച്ചയായിട്ടും ലഭിക്കും അല്ലെ. ഭഗവാൻ എത്രയോ അസുരന്മാർക്കും മറ്റുള്ളവരോടും ഭഗവാനോട് വിദ്വേഷമുള്ളവർക്ക് പോലും കാരുണ്യം നൽകുന്നല്ലേ. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, പൂതന അല്ലെ, പൂതന ഭഗവാനെ കൊല്ലാനായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ടും ഭഗവാൻ ആ പൂതനക്ക് മോക്ഷം നൽകി അല്ലെ. പൂതനയെ അമ്മയുടെ സ്ഥാനം നൽകി. എന്താണ്? ഭഗവാന് പാല് കൊടുക്കുകയുണ്ടായി അല്ലെ. അതുകൊണ്ട് അമ്മയുടെ സ്ഥാനം നൽകി മോക്ഷപ്രാപ്തി നൽകി. അപ്പൊ ഭഗവാൻ അത്രയും കാരുണ്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. നമ്മൾ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോ ഈ ലീലകൾ നടന്നിട്ടുള്ള മാസമാണ് ദാമോദര മാസം എന്ന് അറിയുന്നത്. അപ്പൊ ആ മാസം നമ്മൾ എന്ത് തന്നെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിനൊക്കെ 100 ഇരട്ടി ഫലം ലഭിക്കുമെന്ന് പറയും. അപ്പൊ നമുക്ക് എത്രമാത്രം ജപിക്കാൻ കഴിയോ, എത്രമാത്രം ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീതയൊക്കെ വായിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ, ഇതെല്ലാം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതൊക്കെ അത്രയും അതിന്റെ 100 ഇരട്ടി ഫലം നമുക്ക് ലഭിക്കും. എന്താണ്? യശോദാമ്മയോട് കാരുണ്യം കാണിച്ചിട്ടുള്ളതാണ് അല്ലെ. ഈ മാസം അത്രയും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒക്ടോബർ 9 മുതലാണ് കാർത്തിക മാസം തുടങ്ങുന്നത്. പിന്നീട് 32ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അച്ഛനായ അങ്ങ് ജാതനായത് ദൈവഭക്തിയുള്ള ധർമ്മശീലരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ വേറെ ചിലരാകട്ടെ അങ്ങയുടെ പ്രിയ ഭക്തനായ ഏത് രാജാവിനെ സന്തോഷിപ്പിക്കാനായിട്ടാണ് ജാതനായത് എന്ന് അഭിപ്രായപ്പെടുന്നു. മലയക്കുന്നുകളെ ചന്ദന വൃക്ഷത്തെ പോലെയാണ് അങ്ങ് ഏത് കുലത്തിൽ ജന്മമെടുത്തത്. ഇവിടെ ചന്ദനമരം മലയപർവ്വതങ്ങളിലാണ് ഉണ്ടാവുന്നതെന്നും ചന്ദനമരങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വളരാം അല്ലെ. എന്നാല് ചന്ദനമരങ്ങൾ അധികവും മലയപർവ്വതങ്ങളിലാണ് താഴ്ചയുള്ളത്. ആകയാൽ ചന്ദനമരവും മലയപർവ്വതവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കും. ഇപ്പൊ മലയചന്ദനം നമ്മൾ കേട്ടിട്ടുണ്ടാവും. മാധവേന്ദ്രപുരിയുടെ ലീലയിലൊക്കെ മാധവേന്ദ്രപുരിയോട് ഗോപാല് എനിക്ക് മലയചന്ദനം എന്ന് വേണമെന്ന് പറയുകയുണ്ടായി അല്ലെ. അതൊക്കെ ഒരു ലീലയുടെ ഭാഗമായിട്ട്. അപ്പോൾ മലയപർവ്വതത്തിലാണ് ചന്ദനങ്ങൾ ധാരാളമായിട്ട് വളരുന്നത് എന്ന്
ശാസ്ത്രങ്ങളിലൊക്കെ പറയുന്നു. അപ്പോൾ അത് മറ്റുള്ള സ്ഥലത്തും വളരാമെങ്കിലും അവിടെയാണ് കൂടുതലായിട്ടും കാണുന്നത്. ആകയാൽ ഭഗവാൻ സൂര്യനെ പോലെ നിത്യ അജനെങ്കിൽ തന്നെയും സൂര്യൻ കിഴക്ക് ചക്രവാളത്തിന്റെ സൂര്യൻ മാത്രമല്ലെന്നതുപോലെ ഭഗവാനും ആരുടെയും പുത്രനല്ല, അതേസമയം ഏവരുടെയും പിതാവുമാകുന്നു. അപ്പോ സൂര്യൻ കിഴക്ക് നമ്മൾ ഉദിച്ച് കാണുന്ന അല്ലെ, നല്ല പടിഞ്ഞാറ് വൈകിട്ടാകുമ്പോൾ സൂര്യനെ പടിഞ്ഞാറ് ഭാഗത്ത് കാണാം അല്ലെ. അപ്പോ നമ്മളിവിടെ സൂര്യനെ കാണുന്നില്ല രാത്രി, അല്ലെ അമേരിക്കയിലൊക്കെ സൂര്യനെ കാണാൻ സാധിക്കും അല്ലെ. അപ്പൊ സൂര്യൻ അങ്ങനെ ആരുടെയും സ്വന്തം അല്ല അല്ലെ. അതുപോലെ തന്നെ ഭഗവാനും ആരുടെയും പുത്രനല്ല, അതേസമയം ഏവരുടെയും പിതാവുമാകുന്നു. അപ്പൊ അവരൊക്കെ ഭഗവാന്റെ അത്രയും പരിശുദ്ധ ഭക്തനാണ്, ഭഗവാനെ പിതാവായിട്ടും മാതാവായിട്ടും ഒക്കെ വരുന്നത് അല്ലെ. അതൊന്നും ഒരു സാധാരണ നമ്മളെ പോലുള്ള ജീവാത്മാക്കൾ അല്ല. അവരൊക്കെ ഭഗവാന്റെ ലീലയിലുള്ളവരാണ്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ്, മുക്താത്മാക്കളാണ് അവരൊക്കെ. ഭഗവാൻ ലീലയുടെ ഭാഗമായിട്ട് അങ്ങനെ അവരുടെ പുത്രന്മാരായിട്ടൊക്കെ അവതരിക്കുന്ന അല്ലെ. ഭഗവാനാണ് തീരുമാനിക്കുന്നത് ഞാൻ ആരുടെ മകനായിട്ട് ജനിക്കണം എന്നൊക്കെ അല്ലെ. നമ്മൾ എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ കർമ്മഫലമായിട്ട് നമ്മൾ ഓരോരോ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കപ്പെടുകയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. श्रील प्रभुपाद की जय, महाराज की जय, टाइगर ചന്ദ്രായ ശ്രീമദ് ഭാഗവതം की जय, प्रभुपाद की जय. ഹരേ കൃഷ്ണ. ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയർത്താം. ഹരേ കൃഷ്ണ. താങ്ക് യു ബീന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനാ താങ്ക്സ് പറയണ്ടേ പ്രഭുജി, ഒരു സർവീസ് തന്നെയാണ്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ കാരുണ്യാണ്. ഭഗവാന്റെ ഭാഗവത് മറ്റുള്ളവർക്കൊക്കെ ചൊല്ലാനായിട്ടൊക്കെ അവസരം കൊടുക്കുക. അത്രയും പ്രിയപ്പെട്ടതാ ഭഗവാന്റെ ലീലകളും നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചല്ലേ, ഭഗവാന്റെ സന്ദേശങ്ങൾ ആരാണോ അവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം തീർച്ചയായിട്ടും ഉണ്ടാവും. അതൊക്കെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ